ഹായ് ചവാൻ സാബ്, ഞാൻ കല്യാണത്തിന് വന്ന. ഇന്നല്ലേ 15-ാം തീയതി? പന്തലൊന്നും കാണാനില്ലല്ലോ. പായസം ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അയ്യോ, എന്ത് പറ്റി മോളെ? എന്താ വെള്ളത്തരം കട്ടണ്ടേ? എനിക്ക് പോടി മോളെ, മോളെ നിട്ട് പോവാൻ. എന്തക്രമാടാ ഈ കാട്ടിയത്? തലി കൊന്നു മോളെ, മോളെ കുട്ടി വേഗൊരു വണ്ടി വിളിക്ക്, എന്നിട്ട് ആശുപത്രി കൊണ്ടുപോടാ. എന്ത് സമാധാനം പറയും മോളെ? വെള്ളം വെള്ളം നോക്കി നിക്കാണ്ടത്തിരി വെള്ളം കൊണ്ടടാ മോളെ. എന്റെ ഗുരുവായൂരപ്പ, ഒന്നും വരുത്തല്ലേ, ഒരു പാൽപായസം ഞാൻ കഴിച്ചോളാം. ഒന്നാക്കണ്ട, രണ്ട് പാൽപായസം ആയിക്കോട്ടെ. ഇങ്ങനെ മുമ്പുണ്ടാകാറുണ്ടോ മോളെ? കൊറേ അടി എനിക്ക് കിട്ടി, അതിന് നല്ല പാൽപായസം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക് നിങ്ങളുടെ മോനോട്. എന്താ കുട്ടി, തന്റെ മറ്റേ കാലം കൂടെ ഓടിച്ചില്ലെങ്കിലേ എന്റെ പേര് എന്തു? എന്തേട്ടാ കൊച്ചു കുട്ടികളെ പോലെ ഇവിടെ ആരാ മുളന്നറിയോ? പേരും കള്ളിയ. മുല്ലശ്ശേരി ഇങ്ങനെ ഒരു അസുരത്തെ എങ്ങനെ ഒന്ന് പറഞ്ഞാവോ? അമ്മു, ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കുമോളെ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്താ പറ്റിയ നിനക്ക്? സുഖമില്ലേ? ഇല്ല. ഞാൻ എന്താ സുഖമില്ലായ്മ പറയേ? ദേ മുത്തശ്ശനാകെ വിഷമിച്ചിരിക്കുക. ഞാൻ 10-18 വയസ്സായ പെൺകുട്ടിയാ, എല്ലാ കാര്യങ്ങളും മുത്തശ്ശനോട് പറയാൻ പറ്റുമോ? മുത്തശ്ശിയോട് പറയാലോ. എന്താ വയറ്റിൽ വേദന ഉണ്ടോ? വേദനയല്ല, വയറ്റിന്റെ ഉള്ളിൽ കുട്ടി. എന്താ മതിയോ? അത് കൊള്ളാം. ഞാൻ മോഹനോടൊന്ന് ഫോൺ ചെയ്ത് ചോദിക്കട്ടെ. മുത്തശ്ശി ഒന്ന് പോകുന്നുണ്ടോ? ആ ആ പാലവിടെ ഇരുന്നോട്ടെ, കിടക്കാൻ നേരത്ത് കുടിച്ചോ. എന്നെ 5 മണിക്കൊന്ന് വിളിക്കോ. എന്തിനാ, പഠിക്കാനാ? അല്ല, അമ്പലത്തിൽ പോവാനാ. ആ എന്നാ പെണ്ണിനോട് 5 മണിക്ക് കുളിച്ചു വന്ന് വിളിക്കാൻ പറയാം. അവളെയും കൊണ്ടുപോയിക്കോ ഒരു കൂട്ടിന്. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. ഈശ്വരനെ കുറച്ച് പൂ വേണം. അതിന് സുതാരനേർ തരില്ല. ലോകത്തിലുള്ള എല്ലാം ദൈവത്തിന്റെ, പ്രത്യേകിച്ചും പൂക്കള്. അതെന്തിനാ സുതാരനേർ തരണേ? എനിക്ക് പേടിയോ? അവിടെ നിക്കടി, ഇങ്ങനെ ആരും കൊത്തിക്കൊണ്ട് പോയില്ല. എന്റെ ഈശ്വര, ആര് ചെയ്ത ഈ കടുങ്കൈ? എടി നായിന്റെ മോളെ, മുല്ലശ്ശേരിയല്ലേ ഏത് രാജകുമാരി എന്ന് തോന്നിയാ വിട്ട ശരിയാവില്ല അമ്മേ. വേണ്ടടാ, കേസും കൂട്ടുപോട്ടെ. പാമ്പല്ല, കാലപാമ്പ് കടിക്കണ്ടി. സത്യം പറഞ്ഞ ഒരു മുതല്, സത്യം പറി പറഞ്ഞു പോടി. അല്ല, അടിച്ചിന്റെ പല്ലിയാൻ കുളിക്കും ആ സത്തെ. നോക്കട്ടെ എവിടെ അമ്മ, ഇവിടെ പല വിദ്യം കാണിക്കും. നിന്റെ വേല ഇനി ഇവിടെ വേണ്ട. കടന്നുപോടി, കടന്നുപോടി. ചോര വരുന്നുണ്ടോ സുതാര?
അയ്യോ ഇനി പടി ചവിട്ടുണ്ടെങ്കിൽ അറിയാം. ഞാൻ കുറച്ചേ ഉള്ളൂ. അല്ല അതല്ല, ഞങ്ങളുടെ കറിയൊക്കെ മഹാ മോശമായിരിക്കും. അതൊന്നും അറിയണല്ലോ, കല്യാണത്തിന് ഊണ് വരാന്ന് പറഞ്ഞിട്ട് തന്നില്ല. അതിന് എന്നാ എന്നാ ഒരു ഊണ് വയ്യ? ഇതാ കണക്ക് പെടില്ലേട്ടോ. എന്താ അത്ര വിളിക്കാനുള്ളത്? അല്ല ഞാൻ ചോദിക്കുന്നത്, ഇനി ആ പെണ്ണു വല്ല പ്രേമോറ്റാണോടാ? തേങ്ങാക്കൊല, ഞാൻ നല്ല കണ്ണുപൊട്ടണ വർത്തമാനം പറയട്ടോ. അല്ല ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ നായകൻ നായികയെ റൗഡികളും രക്ഷിക്കുന്നു, നായിക പൂ കൊടുക്കുന്നു, പാട്ട് പാടുന്നു. ഇവിടെ റൗഡികളല്ല പാമ്പാവില്ലല്ലേടാ. ഒറ്റ ചവിട്ടം നീ റോട്ട് കിടക്കും. ആന വാവളിക്കുന്നുണ്ട്, അന്നാ വാവളിക്കല്ലേ. നിങ്ങൾക്ക് എന്തിന്റെ കട പോവലട്ടാ? അല്ല ഞാൻ തമാശ പറഞ്ഞല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികളെ തമ്പാമയ്യ കേട്ടിട്ടില്ലേ? വള്ളികൾക്കുണ്ടോ മരത്തിൻ ഗുണഗണം, വലതിയിലേക്കും പടന്നു കേറും. വള്ളികൾക്കുണ്ടോ നിങ്ങളോടൊക്കെ പറയാൻ പോയാ എന്നെ വേണം അടിക്കാൻ. ഞാനൊരു തമാശ പറഞ്ഞില്ലടാ. ഇങ്ങനെ തമാശ പറയാ, മനുഷ്യന്റെ കുരങ്ങടിപ്പിക്ക. ഇവനെ പോലൊരു പാവം, ഒരു തമാശ പറഞ്ഞാലും മനസ്സിലാവില്ല. ഗുഡ് മോർണിംഗ് സാർ. മോർണിംഗ്. എന്താ സുധാകരനാരെ വിശേഷിച്ച്? ഇരിക്കൂ ഇരിക്കൂ. അല്ല സാർ അത്യാവശ്യമായിട്ട് അന്വേഷിച്ചു എന്ന് അമ്മ പറഞ്ഞു. ഞാനോ? ഇല്ലല്ലോ. അതെ ഇന്നലെ ഇവിടെ നിൽക്കുന്ന കുട്ടി വന്ന് പറഞ്ഞില്ല അമ്മയോട്? ഓ അമ്മോ, ആ ആ രാധ ഒന്ന് വിളിക്കു, ചോദിക്കട്ടെ. മുത്തച്ഛാ, ഞാനാ അവളെ വിട്ടത്. ഞാൻ വിളിക്കണെന്ന് പറഞ്ഞ വരില്ലാന്ന് കരുതി. അത് ശരി, ഇയാളെ കാണി നിനക്ക് അങ്ങനെ ചെന്നാ പോരെ, ഇത്രയും ദൂരം നടത്തണോ മോളെ? ഒരു കാര്യം കാട്ടിക്കൊടുക്കാനാ, ഒന്നിങ്ങോട് വരൂ. ഒന്ന് വരൂ ജവാൻ സാബ്. ചെല്ലടോ, തനിക്ക് ഇപ്പോഴും തീർന്നില്ലേ അവരോടുള്ള പിണക്കം. ഓ ഇതാണോ അന്ന് പറഞ്ഞത്? ശരിയാണ് കേട്ടോ, ഇപ്പൊ രാവിലെ ഉറക്കണെന്നാ ആദ്യം വന്ന് നോക്കും മുള പൊട്ടിയൊന്ന്. കോളേജിലിരിക്കുമ്പോ ടെൻഷനാ, ആ പയ്യൻ ഞാൻ ഇത് കടിക്കൂന്ന്. ക്ലാസ് വിട്ടാ ചുറ്റാൻ നിൽക്കാണ്ട് നേരെ ഇങ്ങോട്ട് വന്ന് നോക്കിയാലേ സമാധാനം ഉള്ളൂ. സുഖമുണ്ട് കേട്ടോ, ഒരു സന്തോഷവും. പൂക്കൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പിന്നെ അവിടെ വന്ന് ഒടിച്ചിരുന്നത് ഒരു രസം. സാബ് ദേഷ്യം പിടിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്യുമ്പോ ഒരു തമാശ. എന്നോട് ശരിക്കും ക്ഷമിക്കണം കേട്ടോ. ഓ അതൊന്നും സാരല്ല, പിന്നെ ഈ ചെടികൾ നടുമ്പോ വെറുതെ ഇങ്ങനെ നട്ടാ പോരാ, ഭാവന വേണം. അത് വളർന്ന് ചെടിയാവുന്നതും പൂക്കൾ ഉണ്ടാവുന്നതും ഒക്കെ മനസ്സിൽ കാണണം. പൂക്കളുടെ നിറം വലിപ്പം അതൊക്കെ നോക്കി വേണം വെക്കാൻ. ചെടിച്ചട്ടികളാണെങ്കിൽ മാറ്റി മറിച്ച് വെച്ച് അറേഞ്ച് ചെയ്യാം. എനിക്കിവിടെ വലിയൊരു പൂന്തോട്ടം ഉണ്ടാക്കണം, എന്നെ സഹായിക്കോ? ഒരു നല്ല പൂന്തോട്ടം ഉണ്ടാക്കാൻ നാലഞ്ച് കൊല്ലങ്ങളും വേണം. അതുവരെ ഉണ്ടാവുക കുട്ടി ഇവിടെ? ഞാൻ പിന്നെ ഇവിടെ പോവാൻ? ഞാൻ ഇവിടെ വിട്ട് സ്റ്റേറ്റ്സിലേക്ക് പോണ പ്രശ്നമില്ല, എനിക്കിഷ്ടമില്ല, ഒരു സമാധാനം ഇല്ലാത്ത നാട്. എന്നാലും എന്നിവിടെ ഉണ്ടാവില്ലല്ലോ, കല്യാണം കഴിഞ്ഞ പോവില്ലേ? അപ്പൊ കല്യാണം വേണ്ടെന്ന് വെക്കണം. എന്താ പിന്നെ സന്യസിക്കാനുള്ള? എന്നിട്ട് ഇവിടെ ആശ്രമം, നിറയെ പൂക്കളും ചെടികളും കിളികളും ഒക്കെ ആയിട്ട്. ഒരു വടിയും പിടിച്ച് ഞാനിവിടെ ഇരിക്കും, പൂക്കൾ പറിക്കാൻ വരുന്നവരെ തല്ലാൻ, അല്ലെങ്കിൽ ഒരു പാമ്പിനെ വളർത്തും. എന്താ ഈ മാസത്തെ പറ്റി തീർത്തു തരാ അച്ഛനോട് പറഞ്ഞിട്ടാ. പോവലേട്ടാ, അമ്മ വരുമ്പോ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കൊടുത്തേക്കണം കേട്ടോ, കാശ് ഞാൻ വൈകിട്ട് വരുമ്പോ തരാം. തരാനേ? അതല്ലടാ, നീ എന്തായി രണ്ടു കാലില്? രണ്ട് കാലൊക്കെ ഒന്ന് നടന്ന് പഠിക്കട്ടുണ്ട് കോവലേട്ടാ. അമ്മേ ഇന്നെന്താ ഷാപ്പ് മുടക്കാണോ? ഏയ് മുടക്കില്ലല്ലോ. പിന്നെന്താ ഇങ്ങനെ വിശ്വരൂപം കാട്ടാണ്ട്? വയ്യാണ്ടായി, ഇപ്പൊ വൈകിട്ട് മാത്രേ ഉള്ളൂ. എന്താ എന്നെ കണ്ടപ്പോ ചുരുണ്ടുകൂടിയ പോലെ? ഏയ് എനിക്ക് കുറച്ച് കണക്കണോ കണ്ടായിരുന്നു.
ഇത്ര മാത്രം കോംപ്ലിക്കേറ്റഡ് അക്കൗണ്ട്സ് ഉണ്ട് ഈ കടയ്ക്ക്. കടം കടാണ്, കംപ്ലീറ്റ് കടം പോയിരിക്ക. കുട്ടി കോളേജിൽ പോക്കില്ലേ? ഞാൻ ആഴ്ചയിൽ രണ്ടു മൂന്ന് ദിവസമേ പോവാറുള്ളൂ. ആദ്യമായിട്ട് കടയിൽ വന്നിട്ട് ഒന്ന് ഇരിക്കാൻ പറഞ്ഞില്ല. ചായ ചായ ചായോ അതോ കാപ്പിയോ? ഇഷ്ടമുള്ളത് കാപ്പി. ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? ഏയ്, ഈ റോസിനൊക്കെ എന്ത് വള ഇടുക? രാധ പറയണു ആട്ടുംകാട്ടം നല്ലതെന്ന്. ആട്ടുംകാട്ടം വളരെ പിന്നെ എനിക്ക് അറിഞ്ഞൂടെ. എനിക്ക് പത്രം ഒന്ന് വേണം. പത്രം കൊള്ളാം കൊള്ളാം. ഗോപാലൻ എനിക്ക് ഇല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്. എന്താ മൂപ്പര് പറഞ്ഞേ? ഏ ഒന്നുമില്ല, ഗോപാലനെ അറിയില്ലേ നമ്മുടെ? ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരാം, എന്നിട്ട് മളം ഞാൻ പറഞ്ഞുതരാം. വരണം, ഞാൻ കുറെ ചെടിക്കമ്പോൾ കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ പോയിക്കോളൂ, എനിക്ക് അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോകാനുണ്ട്. പോയിക്കോളൂ. കാപ്പി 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 വരാൻ ഒരു മണിക്കൂറാവും, സമയമില്ല. എന്നെ അവോയ്ഡ് ചെയ്യണോ? എന്തിന്? ഓക്കെ, വൈകിട്ട് വീട്ടിൽ വന്നില്ലെങ്കിലേ മൂക്ക് ഞാൻ ചെത്തും. സുധാരേട്ടോ, സുനനല്ലേ? എടാ തെമ്മാടി തരത്തിന്റെ രാത്രിയുണ്ട്. തെമ്മാടി തരൂ, അത് ഞാനെന്താ ചെയ്തത് സുധാരേട്ടാ? എടാ ഒരു പെൺകുട്ടി കൂടെ വരാൻ പറ്റില്ലേ? ഇതൊരു വ്യാപാര സ്ഥാപന, പലരും വരും, അതിനെന്നെ കളിയാക്കെ? അയ്യോ സത്യമായിട്ട് ഞാൻ കളിയാക്കിയതല്ല സുധാരേട്ടാ. പോടാ പോടാ, എനിക്കെന്നെ അറിഞ്ഞൂടെ. നീ പോ, വെറുതെ വേണ്ടാത്ത കാര്യത്തിലാ വർത്തമാനം ഉണ്ടാക്കണേ. പിന്നെ അവൻ്റെ ഒരു ചോദ്യം കേട്ടില്ലേ? കേട്ടു. കളിയാക്കിയതാന്ന് നിന്റെ തോന്നല. ഇത് കളിയല്ല കുട്ടാ. തുടങ്ങി, എനിക്കെന്നെ ദേഷ്യം പറ്റൂ. നീ ആ പെൺകുട്ടിയുടെ കണ്ണി നോക്കിയോ? നോക്കി. എന്താ? എന്നിട്ടൊന്നും കണ്ടില്ല. ശരിയല്ല, അത്ര ശരിയല്ല. നിങ്ങൾക്കിത് എന്തിന്റെ കട? എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടി, വെറുതെ തോന്നിയാസം പറയരുത്. ഇതേ അമേരിക്കയിൽ ലണ്ടനൊന്നും അല്ലാട്ടാ. എന്താ പറയാനെന്ന് വെച്ചാ പറയൂ. അല്ലേ, കുട്ടി അമേരിക്കയിൽ ജനിച്ചു വളർന്നതാ, ഇതൊരു തനി നാട്ടുമ്പറ. ഇവിടെ നാട്ടുകാരെ പേടിക്കണം. അതെന്തിനാ അത്ര ഭയങ്കരമാരാ? അതെ, നമ്മുടെ മനസ്സിൽ ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ നാട്ടുകാർ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കും. ഞാനൊരു പുരുഷനാ, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിയാലും ഇത്രേ വരാൻ പോണുള്ളൂ. കുട്ടിക്ക് അങ്ങനെയല്ല, ഒരു ചീത്തപ്പേരുണ്ടായാല് ജീവിതകാലം മുഴുവൻ അതൊരു കളങ്കാവും. ഇങ്ങനെയൊക്കെ പറയാൻ ഇപ്പൊ എന്താ ഉണ്ടായേ? കുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ പറഞ്ഞ ശരിയല്ല. അവിടെ ഗോപാലനൊക്കെ അത് തന്നെ പറഞ്ഞെന്നെ കളിയാക്കണം. കളിയാക്കേ? എന്ത് പറഞ്ഞ പറയൂ. നമ്മൾ തമ്മിൽ അടുപ്പാണെന്ന്. അടുപ്പത്തിലാണല്ലോ അല്ലേ? അതെ, അവര് പറയണത് കുട്ടിക്കെന്നോട് ഇഷ്ടാണെന്നാ. എന്നുവെച്ചാ പ്രേമം അല്ലേ? അവർക്കത് എത്ര പെട്ടെന്ന് മനസ്സിലായി. എന്താ നമുക്കത് മനസ്സിലാവാത്തെ? ഒരു പെൺകുട്ടി ഒരാളെ ഇഷ്ടപ്പെടുന്നത് ലോകത്തെ ആദ്യത്തെ സംഭവ? എനിക്കിഷ്ടാണ്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നിങ്ങളെയാണ്. കുട്ടി എന്തായി പറയണേ, എനിക്ക് മനസ്സിലാവില്ല. തമാശയാണോ അല്ലെങ്കിൽ സത്യം? റിയലി ഐ ലവ് യു. എന്ത് വിവരമില്ലായ്മയാണ് ഈ കുട്ടി. ഇതുപോലെ ഞാനൊരാളെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ കണ്ടുമുട്ടിയിട്ടുമില്ല. ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട് എനിക്ക്. ആരുമില്ല എനിക്ക്. ഞാൻ പറഞ്ഞത് കുട്ടി ഇങ്ങനെയൊക്കെ പ്ലീസ് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ഇഷ്ടം നിങ്ങളെ.